हाई फ्रेंड्स वेलकम टू वीवीएस वर्ल्ड वीडियो स्वागत अब इन नाम चर्चा जियो मीट एल अर्जुन का जियो वीडियो कॉन्फ्रेंसिंग आप गाइस अरान जियो मीट अब इन वीडियो चर्चा अगर अड्वांटेजस एपयोग नाम इन वीडियो चर्चा अब वीडियो स्किप मुन का नमें चानल सब्सक्राइब आरे ना चानल सब्सक्राइब वीडियो इष्टा लाइक शेयर ओके अब नमुक वीडियो एनुति का आप्लिकेशन जियो कई फ्री आईटर वीडियो कॉन्फ्रेंसिंग आप तीर्च गूगल मीटि अब जूम अभिप्राय कड़ वीर्तन चांस आप्लिकेशन रीसेंटली आप्लिकेशन वह पक्ष इन ऐसे 1 मिलियन आलोक इत डाउनलोड उपयोगपड़ी ओके इंटर अड्वांटेज मेन अड्वांटेज जूम कंपेर जूम बाकी 40 मिनट वीडियो कॉन्फ्रेंसी टाइम लिमिट पक्षे जियो नमुक अणलिमिट आईट वीडियो कॉल्स क्यों वीडियो कॉन्फ्रेंसी कॉल्स ऑप्शन अब ऐसा वाली अट्राशन इन कल ऑनलाइन क्लास क्यों ऐसी वाली अट्राशन इतना विश्वास ओके अब अटे टाइम ऐसे 100 पेरो ईर कॉल फ्री आईट अटेंडर कॉन्फ्रेंस अटेंड ऑप्शन वो इंटरफेस क्यों नोक ऑलमोस्ट सिमिलर टू नमें जूम इंटरफेस क्यों कम आील अड्वांटेज इन कल अलग इतर करंट सीन वे नोक वाली अड्वांटेज मेड इन इंडिया आपरि पे आपलोड मार्ला चांस कूड़ा गैस अदान यानी अड्वांटेज आप्लिकेशन नमुएस अब आंड्रोइड उपयोगपा पेटा कंप्यूटर मैक विंडोस उपयोग सो नमुक डिवाइस एक्सेस एप्लिकेशन कूड़िया जियो मीट सो या कूड़ल क्यों पर बोर संभव उपयोग डाउनलोड उपयोग अगले क्यों या वीडियो का ओके अब इतना उपयोग क्यों नमुक वीडियो नोक वा फ्रेंड्स अब आदमी प्ले स्टोर प्ले स्टोर जियो मीट टाइप इन आप्लिकेशन वो इत न फस्ट डाउनलोड या ऑलरेडी डाउनलोड वो या डायरेक्ट ओपन का ओके या ओपन को ओपन को कलो इतर इंटरफेस नमुक वह अब जॉइन ए मीटिंग साइन अप साइन इन अब नमुक चलवर्क नाम आयचर डायरेक्ट नमक नमुक आरेंगे कोड क्यों अच्छी मीटिंगि नमक साइनअपो साइनो चाहे डायरेक्ट मीटिंग कैरान ऑप्शन अ जॉइन ए मीटिंग अल साइनअप अब आदमी व्यक्ति की आने साइनअप ना डीटेल एंटर कहो अब रू री साइनअप ना मोबाइल नंबर वैच्ल इमेल ई डी वैच्छ यानि इमेल ई डी वैच् ऑलरेडी साइनअप या सैन इनिटे का या साइनअप नम्बे इमेल ई डी डीटेल को ना मेल वेरीफिकेशन मेल पद वेरीफाई चेना ओके अब वेरीफाई कहूँ नमें यूसर नेम पासवेड नमुक सैटान्ल ऑप्शन वो अब जस्ट सैट अद नमुक नोर्मली लॉगिन कैरान पे या ऑलरेडी सैन इन कैंटे या साइनअप कैंटे अब या इंटरफेस अंटेट या मेल ई डी क्यों को नाम ए नाम कैब फस्ट वह इंटरफेस नाम लॉगिन अलग सैनअप कैंप फस्ट वह इंटरफेस इतर इंटरफेस नमुक वह नमु फस्ट वरिदेक हलो अब नमें मोबाइल नंबर ना मोबाइल कॉन्टाक्ट सिंकण अब ओके कलो फस्ट वर नाल ऑप्शनस स्टार्ट न्यू मीटिंग अब नमर न्यू मीटिंग स्टार्ट ऑप्शन अब मतरे हॉस्ट मीटिंग कैरान ऑप्शन अब मीटिंग नमु प्लान अदायर वरिदी दिवस वेट अलग वमय वेट नमक मीटिंग षेड्यूल ऑप्शन अब शेयर स्क्रीन अब मत मतलब नो क्यों टाइम नमें स्क्रीन अब नाम क्यों मतलब संसाचि नमें स्क्रीन
അവർക്ക് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് അത്, ഷെയർ സ്ക്രീൻ എന്ന് പറയുന്നത്. മെയിൻലി നമുക്ക് ഉപയോഗിക്കാനുള്ളത് ഈ നാല് ഓപ്ഷൻസ് ആണ് ഇതിൽ. ഓക്കെ, പിന്നെ താഴ്ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോണ്ടാക്ട്സ്, അതുപോലെ തന്നെ മീറ്റിങ്സ്. നമുക്കൊരു ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാനും അതിൻ്റെ മീറ്റിംഗ് ഐ ഡി കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കിട്ടും. അതുപോലെ തന്നെ സ്റ്റാർട്ട്, സെൻഡ് ഇൻവിറ്റേഷൻ, എഡിറ്റ് എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സെൻഡ് ഇൻവിറ്റേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെ നമുക്ക് നമ്മൾ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു എന്താ പറയുക മീറ്റിങ്ങിലോട്ട് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അത്. അതിൽ നമുക്ക് വാട്സപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഫോണിൽ ഈ ഒരു ഫോണിൽ ഞാൻ വാട്സപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് വാട്സപ്പ് ഇതിൽ വരത്തില്ല. ബാക്കി ഓപ്ഷൻസ് കണ്ടല്ലോ, ഇതുപോലെ വാട്സപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളും കൂടി ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം. ഹോമിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വരുന്നത്. താഴെ പിന്നെ സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൽ നമ്മുടെ പേര്, പ്രൊഫൈൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യണം. അത് നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിൻ എ മീറ്റിങ്ങിൽ മറ്റുള്ളവർ കോഡോ കാര്യങ്ങളൊക്കെ തന്നവരാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ തൽക്കാലം സ്റ്റാർട്ട് എ ന്യൂ മീറ്റിങ്ങിൽ കാണിച്ചു തരാം. സ്റ്റാർട്ട് എ ന്യൂ മീറ്റിംഗ് കൊടുത്തു കഴിയുമ്പം വീഡിയോ ഓൺ, നമ്മുടെ വീഡിയോ ഓണായിട്ട് വേണോ അല്ല നമ്മുടെ പറയുന്നത് മാത്രം മറ്റുള്ളവർ കേൾക്കണോ എന്നുള്ളതിനാണ്. ഇപ്പം ഇതിൽ ഓണായിട്ടാണ് കിടക്കുന്നത്, ഞാൻ തൽക്കാലം ഇത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, പിന്നെ നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുകയാണ്, സ്റ്റാർട്ട് എ മീറ്റിംഗ് എന്നുള്ളത് കൊടുക്കുകയാണ്. ഓക്കെ, സ്റ്റാർട്ട് എ മീറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീറ്റിങ്ങിൻ്റെ ഇത് ഓപ്പൺ ആവും. കണ്ടല്ലോ, നമ്മുടെ മീറ്റിങ്ങിൻ്റെ ഇതൊരു വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ക്യാമറ ഓഫ് ചെയ്തുകൊണ്ടാണ് അവിടെ എസ് ജെ എന്ന് എഴുതി വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ നമ്മുടെ സോറി എന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. പിന്നെ ഇതിൽ വരുന്നത് കണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടല്ലോ ഇവിടെ താഴെ മ്യൂട്ട്, അതായത് നമ്മൾ നമ്മുടെ ഭാഗം മ്യൂട്ട് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂട്ടിനും അൺമ്യൂട്ടിനുമുള്ള ഓപ്ഷൻസ് അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ട് വീഡിയോ, നമ്മുടെ വീഡിയോ ഇപ്പോൾ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വേണമെങ്കിൽ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതുപോലെ തന്നെ താഴെ കണ്ടല്ലോ ഷെയർ, ഷെയർ എന്ന് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഷെയറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്ക്രീൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ഓപ്ഷനുണ്ട്. പിന്നെ വരുന്നത് പാർട്ടിസിപ്പേറ്റ്, പാർട്ടിസിപ്പേറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരൊക്കെ നമ്മുടെ മീറ്റിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ആണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിലിപ്പോൾ ഞാൻ വേറെ ആരും പാർട്ടിസിപ്പേറ്റ് ആയിട്ടില്ല. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഹോസ്റ്റ് ചെയ്ത് മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ കണ്ടല്ലോ താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളിത് ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ അൺമ്യൂട്ട് ചെയ്യാനും മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ താഴെ തന്നെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്രയാണ് നമുക്ക് ഒരു വീഡിയോ ഹോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഓക്കെ, പിന്നെ നമുക്ക് വീഡിയോ എന്താ പറയുക നമ്മുടെ മീറ്റിംഗ് എൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ എൻഡിനുള്ള ഓപ്ഷൻ മുകളിൽ ആയിട്ട് റൈറ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഞാൻ പാർട്ടിസിപ്പൻസ് കഴിഞ്ഞിട്ട് താഴെയുള്ള മോർ ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, അത് ഞാൻ പറഞ്ഞുതരാം. മോർ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരോട്ട് ആരുടെയെങ്കിലും പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മീറ്റിംഗ് സെറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ കണ്ടല്ലോ, ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് ഓപ്ഷൻസ് നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. അതിൽ ജനറൽ എന്നുണ്ട്, താഴെ ജനറൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അത് പുതിയതായിട്ട് ആരെങ്കിലും എൻട്രി ചെയ്യുമ്പോൾ അവരെ മ്യൂട്ടിൽ, അവർ എൻട്രി ചെയ്യുമ്പോൾ മ്യൂട്ടായിട്ടായിരിക്കും. അത് നമ്മുടെ ഇവിടെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ആരെങ്കിലും പുതുതായിട്ട് എൻട്രി ചെയ്ത് വരുമ്പം അത് മ്യൂട്ടിലായിരിക്കും വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ വരുന്നത്. ഓക്കെ, പിന്നെ എന്താ പറയുക, ഷോ നെയിം വെൻ പാർട്ടിസിപ്പൻറ്റ്, ആരെങ്കിലും ജോയിൻ ചെയ്യുന്ന ടൈമിൽ അവരുടെ പേര് കാര്യങ്ങൾ കാണിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ നമ്മൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിൻലി ഈ ഒരു ജിയോ മീറ്റിൽ നോക്കാനുള്ളത്. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് എൻഡ് കൊടുക്കുകയാണ്. എൻഡ് കൊടുക്കുമ്പോൾ ലീവ് മീറ്റിംഗ്, അതുപോലെ തന്നെ എൻഡ് മീറ്റിംഗ് ഫോർ എവരി വൺ, അതിൽ നമുക്ക് മാത്രമായിട്ട് ഇറങ്ങണം, അത് എല്ലാവർക്കും കൂടി എന്നുള്ള രീതിയിൽ വരും. ഞാൻ ഇവിടെ എവരി വൺ കൊടുത്ത് ഇറങ്ങുകയാണ്. ഓക്കെ, ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എനിവേ, ഇത്രയാണ് ജിയോ മീറ്റിൻ്റെ ഒരു ബേസിക് സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റയുടെയും ഐ ഡി ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പോവല്ലേ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു.